കേരളയിൽ തൽക്കാലം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും എപ്പോഴെങ്കിലും കേരളയിലിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാട്ടിം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രവും കണ്ണൂർ ജില്ലാ ലൈബ്രറി കൌൺസിലും സംയുക്തമായി സംഘടിപ്പിച്ച ജില്ലാ വികസന സെമിനാറിന്റെ ഓപ്പൺ ഫോറം നയനാർ അക്കാദമിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. കേരളത്തിന്റെ വികസനത്തിന് മാർഗതടസ്സം സൃഷ്ടിച്ച് മാധ്യമങ്ങൾ കള്ളപ്രചരണം അഴിച്ചുവിടുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പച്ചക്കള്ളമല്ല പച്ച നുണയാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. വികസന സ്പർശം എല്ലാ വിഭാഗത്തിലും എത്തിക്കുകയാണ് സർക്കാരിൻ്റെ നയം. കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ വികസനത്തിന് എതിരി നിൽക്കുകയാണ് കേന്ദ്ര സർക്കാർ. പോയിന്റ് ഓഫ് കോൾ പദവി രാജ്യത്തെ മറ്റ് വിമാനത്താവളങ്ങൾക്ക് ലഭിച്ചതുപോലെ കണ്ണൂരിനും ലഭിക്കാൻ അവകാശമുണ്ട്. വികസനത്തെ ഇല്ലാതാക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇപ്പോൾ ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോകേണ്ട ഒരാള് തിരുവനന്തപുരത്ത് വേഗം എത്തുന്നു എന്നുള്ളതാണോ വിഷമം? ഇതാവശ്യമല്ലേ എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് എല്ലാവരും എത്തുന്നു. ഞങ്ങളതിൽ സ്വീകരിച്ച നിലയുണ്ട്. അത് ഞാൻ പരസ്യമായി പറഞ്ഞതാണ്. ഞങ്ങൾ മാത്രം തീരുമാനിച്ചാൽ നടപ്പാക്കാൻ കഴിയുന്നല്ലേ. റെയിൽവേയുടെ കാര്യം കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ മാത്രമേ നടപ്പാക്കാനാവൂ. കേന്ദ്ര സർക്കാർ ഇപ്പോൾ അതിനനുകൂലമായി പ്രതികരിക്കുന്ന ഘട്ടത്തിലല്ല, നേരത്തെ എതിരായി പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ അത്തരമൊരു പദ്ധതിയുമായി കേരളത്തിൽ മാത്രം മുന്നോട്ട് പോകാനാവില്ല. അപ്പൊ അത് വരട്ടെ. ഒരു കാലം പാട്ടിം ഗോപാലൻ ഗവേഷണ കേന്ദ്രവും കണ്ണൂർ ജില്ലാ ലൈബ്രറി കൌൺസിലും സംയുക്തമായി സംഘടിപ്പിച്ച ജില്ലാ വികസന സെമിനാറിന്റെ ഓപ്പൺ ഫോറം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ചടങ്ങിൽ LDF കൺവീനർ EP ജയരാജൻ അധ്യക്ഷനായി, CPM ജില്ലാ സെക്രട്ടറി MV ജയരാജൻ, നേതാക്കളായ PP ജയരാജൻ, TV രാജേഷ്, MLA മാരായ TI മധുസൂദനൻ, രാമചന്ദ്രൻ കടന്നപ്പള്ളി, KV സുമേഷ്, എം വിജിൻ, എം പ്രകാശൻ, PV ഗോപിനാഥ്, N ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, Networking News.